ഹലോ ഗായ്സ്, ജെ ബി ഐ ടി വിയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ജെ ബി ഐ ടി വി ആണല്ലോ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജെ ബി ഐ ടി വി ജെ ബി ഐ ടി വിയുടെ അടുത്തിരിപ്പുണ്ടെങ്കിലും റിമോട്ട് കൺട്രോൾ ചെറുതായിട്ട് എഴുതിയിരിക്കണം. എനിക്ക് തോന്നുന്നു 180 ചെറുതായി ജെ ബി ഐ ആയിട്ട് 1-0 തോന്നിക്കണം. ജെ ബി ഐ മുന്നോട്ട് വെക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ജെ ബി ഐ കുറേ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ വലിയ ഐറ്റംസ് അതിനകത്ത് കിടക്കുന്നുണ്ട്. ചെറുതാനെ പോലെ ഒരാളെ ഒക്കെ സാധനം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അയാൾ എടുത്ത് വെച്ച്. പക്ഷെ വേറെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ചെകുത്താനെ ആദ്യം നോക്കാൻ ചെന്നത് ജെ ബി ഐ ടി വി ആണെന്നുള്ളത് ജെ ബി ഐ ടി വി മറക്കരുത് കേട്ടോ. അപ്പോൾ പറഞ്ഞു എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെകുത്താൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ചെറു പറഞ്ഞു. ഫാമിലി വീട്ടുകാർ കേട്ടു, ഭാര്യ കേട്ടു, പാർട്ണർ വീട്ടുകാരല്ല ഭാര്യയല്ല പാർട്ണർ തെങ്ങൾ ഒക്കെ കേട്ടു. എന്നിട്ട് പറഞ്ഞിട്ട് ഒരു സാധനമൊക്കെ പറഞ്ഞു പോകുന്നു. അപ്പോൾ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇയാളെക്കുറിച്ച് ഇങ്ങനെ ഭയങ്കര നിരന്തരമായിട്ട് ചെകുത്താൻ അങ്ങനെയാണ് ചെകുത്താൻ. എനിക്ക് പേഴ്സണലി അറിയുന്ന ആളാണ് ചെകുത്താൻ. ഐ നോ ദിസ് പേഴ്സൺ വെരി പേഴ്സണലി, വ്യക്തിപരമായിട്ട് എനിക്ക് അറിയുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കുറിച്ചിട്ട് ഇത് പറയുമ്പോഴേക്കും ചില കാര്യങ്ങൾ പറയാതെ പറ്റില്ല എന്നുള്ളൊരു ഒരു സാധനമുണ്ട്. ലൈക്ക് ഈ വീഡിയോസിൻ്റെ ഇടയിൽ ജെ ബി പറയുന്ന ഒരു സാധനമുണ്ട്, ഇയാളുടെ ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനം പറയുന്നുണ്ട്. ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനമൊക്കെ പറയുമ്പോഴേക്കും ചെറിയ പ്രശ്നമുണ്ട് ജെ ബി. അതായത് ജെ ബി പോലെ ഒരാൾ സോഷ്യലി വ്യക്തിപരമായിട്ട് വ്യക്തി എന്നുള്ള നിലക്ക് സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയുള്ള മനുഷ്യൻ എന്നുള്ള നിലക്കൊക്കെ സ്വയം പ്രഖ്യാപിത സാമൂഹിക പ്രതിബദ്ധതയുള്ള മനുഷ്യനാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ചൊക്കെ മെൻഷൻ ചെയ്യുക, അതുകൊണ്ട് ഉപകാരം കിട്ടുന്ന ആളുകൾക്ക് അത് ഒരു അങ്ങനെ ജെ ബി ഇപ്പോൾ ഒരു അതിനൊരു നെഗറ്റീവ് ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ്. അതിൽ നിന്ന് ഉപകാരം ലഭിക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് ബെനിഫിറ്റ് ലഭിക്കുന്ന ആളുകളെ, രോഗികളായിട്ടുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഉപകാരം ലഭിക്കുന്നു. അത് വലിയ ഉപകാരങ്ങളൊന്നുമില്ല, കുറച്ച് ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ അതിൽ നിന്ന് കിട്ടുള്ളൂ. കാരണം അറിയാമല്ലോ, ഇപ്പോൾ ചെറുത്താനെ പോലൊരാൾ ലീഡ് ചെയ്യുമ്പോഴേക്കും വരുന്ന കുറേ സീനുണ്ട് അതിനകത്ത്. കാരണം ഈ മതത്തെയും ദൈവത്തെയും സോഷ്യൽ ഓർഡറിനകത്തുള്ള പ്രശ്നങ്ങളെയൊക്കെ നിരന്തരമായിട്ട് ബാക്ക് ടു ബാക്ക് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് അയാൾക്ക് കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസിൻ്റെ ലെവൽ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ സാധാരണഗതിയിൽ ചെകുത്താൻ വളരെ നോർമലായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്ത് ആളുകൾ സന്തോഷിപ്പിച്ച് പ്രീണിപ്പിച്ച് പോകുന്ന ഒരാളായിരുന്നെങ്കിൽ ഇപ്പോൾ മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവേണ്ട ആളാണ്. അതിനകത്ത് ഡൗട്ടൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അത് പുള്ളിയുടെ യൂട്യൂബ് ചാനലൊക്കെ ചെക്ക് ചെയ്ത് നോക്കും, അഞ്ചാമത്തെ ആറാമത് ഞാൻ കണ്ടാണ് നിരന്തര റിപ്പോർട്ട് അടിച്ച് ഫേസ്ബുക്ക് പേജ് ഒക്കെ പൂട്ടിക്കും. ഇപ്പോൾ ജെ ബി വരെ പൂട്ടിച്ചിട്ടുണ്ട്, ഇല്ലേ? ജെ ബി അടിച്ചു കൊടുത്തായിരുന്നല്ലോ ഈ ഇടയ്ക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാമൂഹികമായിട്ട് പ്രതിബദ്ധതയുള്ള ഒരാളാണെന്ന് പറയുകയും ഇതുപോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയൊക്കെ നമ്മൾ ഇങ്ങനെ എന്താണ് മോശമായിട്ട് ചിത്രീകരിക്കുകയും അല്ലെങ്കിൽ അയാളുടെ പേര് പറഞ്ഞുകൊണ്ട് അത്തരം ഒരു പരിപാടിയെ ബാഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അത് ഭയങ്കര ഇരട്ടത്താപ്പിൻ്റെ ഒരു എക്സ്ട്രീമിസം ആണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്, ഇതുപോലൊരു ഒരു സംവിധാനം ഇന്ത്യയിൽ വേറെ ആരും ചെയ്തിട്ടില്ല. അതും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. ചെറുത്താനെ നമ്മളിങ്ങനെ ചെറുത്താനങ്ങനെ പറയുമ്പോഴേക്കും അയാൾ ഇങ്ങനൊരു സാധനമാണ് ഇംപ്ലിമെൻ്റ് ചെയ്തേക്കുന്നത്. അതായത് ലൈക്ക് സുതാര്യമായിട്ട്, അതായത് സാമ്പത്തിക ഇടപാട് അടക്കമുള്ള സകലമായ ഇടപാടുകളും പബ്ലിക്കിനും കൂടി കാണാൻ പറ്റുന്ന പോലെ ഗോ ചെക്ക് ദ വെബ്സൈറ്റ്, ചാർട്ടി വിത്ത് ക്ലാരിറ്റി എന്നാണ് ആ ട്രസ്റ്റിൻ്റെ പേര്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, മനസ്സിലാവും. അതുപോലത്തെ ഒരു പരിപാടി ആയിട്ടുള്ള ആളാണ്, മനസ്സിലാവും. ചില കാരണമൊന്നുമല്ല, അത് വ്യക്തമാണ്, മനസ്സിലാവും. ഐ ആസ് ഐ പറഞ്ഞതുപോലെ വളരെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഇയാളെപ്പോലത്തെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു സാധനം ഇവിടെ ചെയ്തു വെച്ചത് ഇന്ത്യക്കകത്ത് ആദ്യമായിട്ടാണോ ഉള്ളതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു സാധനം ഇതിനകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ജെ ബി, അതാണ് നിൽക്കട്ടെ. പിന്നെ ഇതിനെ ഇരട്ടി കാണിക്കാൻ ശ്രമിച്ചത് അത് വളരെ മോശമായിപ്പോയി. അങ്ങനെ ആയിരുന്നില്ല ജെ ബി ചെയ്യേണ്ടിയിരുന്നത്. ജെ ബി എപ്പോലെ സാമൂഹിക പ്രതിനിധികളുള്ള ഒരാൾ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ജെ ബി ചെയ്തത്. അതാണ് നിൽക്കട്ടെ. ഈ മറ്റൊരു കാര്യം പറയാം, ഇയാൾ സോഷ്യലി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നു, മതമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്നു. മത തീവ്ര നിലപാടുള്ള ആളുകൾ ഇയാളെ കണ്ടുകഴിഞ്ഞാൽ കായികമായി നേരിടണമെന്ന് മാനസികാവസ്ഥയുള്ള മനുഷ്യരൊക്കെ കേരളത്തിലുണ്ട്, അരെ ചെറുത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു എന്താണ് വധഭീഷണി പോലും ഉള്ള ഒരാളുടെ ചുറ്റുപാടുകൾ വീഡിയോയിലൂടെ പബ്ലിഷ് ചെയ്യുക, അയാളുടെ വണ്ടി നമ്പർ പബ്ലിഷ് ചെയ്യുക, അയാൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ മൊബൈൽ നമ്പർ പബ്ലിഷ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ജെ ബി പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്താ പറയുക മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത മനുഷ്യസ്നേഹിയായിട്ടുള്ള ജെ ബി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര കോമഡിയല്ലേ? ശരിക്കും ഭയങ്കര കോമഡിയാണ്, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതിൽ നിന്നൊരു പാഠം പഠിക്കണം ജെ ബി. നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചിട്ട് വി നീഡ് ടു ചേഞ്ച്. ഓക്കെ, മാറ്റങ്ങൾ പരിണാമം സംഭവിക്കണം, മനുഷ്യൻ്റെ ശാരീരികമായിട്ടുള്ള പരിണാമം മാനസികമായിട്ടുള്ള പരിണാമം ഒക്കെ സംഭവിക്കണം. തലച്ചോറും പരിണാമത്തിന് വിധേയമാണ്. തലച്ചോറും ബയോളജിക്കലായിട്ട് തന്നെ പരിണാമം സംഭവിക്കുന്നത്. ഈ മനസ്സ് എന്ന് പറയുന്നത് ബുദ്ധി എന്ന് പറയുന്നത് ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ജെ ബി മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ബുദ്ധിയിലും പരിണാമം സംഭവിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് റീത്തിങ്ക് ചെയ്തിട്ടൊക്കെ വേണം പറയാനായിട്ട്. പിന്നെ എന്തൊക്കെയൊക്കെ പറയുകയാണ് ലൈക്ക് കുറേ. ഇപ്പം ഞാൻ ആ സാധനം ചെയ്യുന്നില്ല, ലൈക്ക് ജെബിനെ പേഴ്സണലി ഞാൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് പിടിക്കാത്തത്, മനസ്സിലാവട്ടോ. ജെബിയുടെ ഒരു വീഡിയോ എടുത്താൽ അതിൽ നിന്ന് തന്നെ രണ്ട് വീഡിയോ ഉണ്ടാക്കാനുള്ള കണ്ടന്റുണ്ട്, മനസ്സിലാവട്ടോ. ഞാൻ ഈ ജെബിയുടെ വീഡിയോസ് ഇപ്പം ഞാൻ ചെകുത്താൻ വേണ്ടി ഞാൻ ഈ ജെ ബി ഐ എന്ന് പറയുന്ന ടി വി ജെ ബി ടി വി പോട്ടെ,
അപ്പോൾ അത് ഞാൻ അതായിട്ട് കാണുന്നത് ഒരുപാട് പേര് അങ്ങനെയാണ്. ഞാൻ എനിക്ക് അറിയാവുന്ന പലരും കണ്ടിട്ടൊന്നുമില്ല ദേവി. ഇപ്പോൾ ദേവി എന്നെ കണ്ടിട്ടുണ്ടാവില്ല മേ ബി. പക്ഷേ ഭയങ്കര കോമഡിയാണ്, പക്ഷേ രസമായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നടക്കട്ടെ. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും അവനവൻ നമ്മൾ ഈ പറയുന്ന സാധനം കൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന സാധനം എന്താണെന്നുള്ളത് തനിക്കുണ്ടാകുന്ന സാധനത്തെക്കുറിച്ച് താൻ ആലോചിക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തുണ്ടാവുന്നു. ചെകുത്താനെ പറയുന്നതുകൊണ്ടുള്ള കുഴപ്പത്തിന് അപ്പുറത്തോട്ട് ചെകുത്താനെ പറഞ്ഞു കേട്ടോ, തനെന്ന് വേണമെങ്കിൽ പറയാം. ചെകുത്താനെ തെറി പറയുന്നത് ഇന്ന് ആദ്യമായിട്ടൊന്നുമില്ല. ചെകുത്താനെ ഞാൻ എനിക്ക് 2014 മുതലൊക്കെ ചെകുത്താൻ്റെ വീഡിയോസ് പരിപാടികളൊക്കെ നമ്മൾ കാണുന്നതാണ്. 2013-14 ടൈമിലൊക്കെയാണ് തോന്നുന്നു. അന്ന് മുതൽ ചെയ്താൻ്റെ പേഴ്സണലിറ്റി തെറിയുണ്ട്. അന്ന് പറയുന്ന തൊഴിൽ ഇന്നും അവിടെ കിടപ്പുണ്ട്. അതൊന്നും ഡിലീറ്റ് ചെയ്ത് തന്നിട്ടൊന്നുമില്ല. മനസ്സിലായി പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴേ ചെകുത്താനെ പറയുന്നതല്ല വിഷയം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു സാധനം നിൽക്കുന്നുണ്ടല്ലോ, ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ മെൻഷൻ ചെയ്ത് വർത്താനം പറയുന്നത് ഒരു മനുഷ്യൻ എന്നുള്ള നിനക്ക് മറ്റൊരു മനുഷ്യന് കിട്ടാൻ സാധ്യതയുള്ളൊരു സഹായം അതില്ലാതാക്കുന്ന തരത്തിലുള്ളൊരു പരിപാടിയായി പോയി. അത് ദേവിയെ പോലെ സ്വയം പ്രഖ്യാപിത മറ്റേ നന്മ ഒക്കെ പറയുന്ന ഒരാൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മനസ്സിലാവണ്ടോ, കാരണം താനൊരു നന്മയോളിയാണ്. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ, പ്ലീസ് ഔട്ട്.